Krishna. Hare Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjana Shalakaya Chakshurinmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prashtaya Bhutale Srimate Bhaktivedanta Swamiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshadarine Jai Shri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna. Sri Sri Radha Govinda Temple ISKCON Mangalore ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മധുജി. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ മൂന്നാമത്തെ അധ്യായാണ് അല്ലെ, നമ്മുടെ മൂന്നാമത്തെ അധ്യായത്തില് ലാസ്റ്റ് ഭാഗമാണ് നമ്മൾ എടുക്കുന്നത് അല്ലെ. 39 ശ്ലോകം വരെയാണ് എടുത്തത്. മൂന്നാമത്തേല് 39 എന്തൊക്കെ നമ്മൾ പറഞ്ഞത്? കൃഷ്ണാവതബോധം ഇല്ല, കൃഷ്ണബോധം ഉള്ളവന് ഇല്ലാത്ത നമ്മൾ വ്യത്യാസങ്ങളെ പറഞ്ഞു. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യും? ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും. അല്ലാത്തവര് സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്യുന്നത് എന്ന് പറഞ്ഞു അല്ലെ. പിന്നെ വന്നിട്ട് എന്ത് പറഞ്ഞു ഭഗവാൻ? നമ്മൾക്ക് കർമ്മത്തിന് വിധിക്കപ്പെട്ട കർമ്മത്തിൽ ഒഴിഞ്ഞു നിൽക്കാനായിട്ട് ആർക്കും സാധിക്കില്ല എന്ന് പറഞ്ഞു. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടതാണെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. അത് നമ്മൾ ചെയ്യേണ്ടത് തന്നെയാണ്, അതിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് നമുക്ക് ആർക്കും സാധിക്കില്ല. അത് ചെയ്തുകൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്? കൃഷ്ണാവബോധത്തിൽ വരാനായിട്ട്. അല്ലാതെ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ വെറുതെ നാമം ജപിച്ചിരിക്കലൊന്നല്ല അല്ലെ, തപസ് ചെയ്തുകൊണ്ടിരിക്കലല്ല. എന്താണ്? ഭക്തിയുടെ സേവനം തന്നെ, അവിടെ പ്രവൃത്തിയാണ് വരുന്നത്. കൃഷ്ണാവബോധത്തിൽ എന്താണ് വരുന്നത്? പ്രവൃത്തി തന്നെയാണ് വരുന്നത് എന്ന് പറഞ്ഞു. അതായത് മടിയന്മാർക്ക് പറ്റിയ പണിയല്ല എന്നുള്ളതിന് അർത്ഥം പറഞ്ഞു വരുന്നത്. ഭഗവാൻ അതാ പറയുന്നത്, മടിയന്മാർക്ക് പറ്റിയ പണിയല്ല കൃഷ്ണാവബോധം. ശരിക്കും നമ്മൾ അവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം അല്ലെ. ഒന്നുമില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് എല്ലാവരോടും പറഞ്ഞ് ഭഗവാനിലേക്ക് എല്ലാവരെയും അടുപ്പിക്കണം. അപ്പൊ നമ്മള് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ഉത്സാഹത്തോടെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറഞ്ഞത്. പക്ഷെ നമ്മളൊരു ധാരണ എന്താണ്? ഒന്നും ചെയ്യാനില്ലാത്തവർക്ക്, ഒരു പണിയില്ലാത്തവർക്കുള്ള കാര്യമാണ് എന്ത്? ഈ പറഞ്ഞ സാധനം എന്നാണ് ഭക്തി എന്നാണ് എല്ലാവരും ധാരണ. പക്ഷെ അത് അങ്ങനെയല്ല എന്നുള്ളത് ഇപ്പൊ നമുക്ക് മനസ്സിലായി. ഇപ്പൊ ഇനി ആരെങ്കിലും പറഞ്ഞ അവരോട് പറയാം, നിങ്ങൾ അത് ചിലവര് ചോദിക്കുന്നതോ അങ്ങനെ, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേന്ന്. അവരോട് പറയാ, ഒരു കാര്യം ചെയ്യും, നിങ്ങളൊരു 2 മാസം അതിലൊന്ന് ചെയ്തിട്ട് വായോ, എന്നിട്ട് നമുക്ക് പറയാന്നറിയാം. 2 മാസം, അധികം നാളൊന്നും വേണ്ടല്ലോ, 2 മാസം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടൊന്ന് ഇരിക്കാൻ നോക്കാൻ പറയാ. മടിയന്മാർക്ക് പറ്റില്ല നമുക്ക് മനസ്സിലായുള്ളത്. അപ്പൊ അങ്ങനെ നമുക്ക് മനസ്സിലായി. ഹരേ കൃഷ്ണ. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? കാമത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ. പിന്നെ അർജുനൻ ചോദിക്കുന്നുണ്ട് അല്ലെ, എന്തുകൊണ്ടാണ് നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും നമ്മൾ കർമ്മം ചെയ്യേണ്ടതായിട്ട് വരുന്നെന്ന് ചോദിച്ചു. അതിന് കാരണം, അതിന് ഭഗവാന് യാതൊരു പങ്കുമില്ല എന്ന് ഭഗവാൻ അവിടെ പറഞ്ഞു, ക്ലിയർ ആയിട്ട് പറഞ്ഞു. അതാരാ കാരണം? കാമം, നമ്മുടെ ആഗ്രഹങ്ങളാണ് അവിടെ കാരണം. അപ്പൊ അല്ലാതെ ഭഗവാൻ അല്ല അതൊന്നും ചെയ്യുന്നത്. ആരാണ് ചെയ്യുന്നത്? നമ്മുടെ ഉള്ളിലെ ആഗ്രഹങ്ങളാണ് ജയിച്ചിരിക്കുന്നത്. അപ്പൊ രജോഗുണത്തിലാണ് നമുക്ക് എന്ത് വരുന്നത്? ആഗ്രഹങ്ങൾ. രജോഗുണത്തിലുള്ള ആഗ്രഹങ്ങൾ, രജോഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ ആഗ്രഹങ്ങളാണ്, അതായത് കാമമാണ് നമ്മളെ കൊണ്ട് അതൊക്കെ ചെയ്യിക്കുന്നതെന്നും നമ്മൾ കണ്ടു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നലെ മൂന്നാമത്തെ അധ്യായത്തില്. പിന്നെ കാമം ആവരണം ചെയ്തിരിക്കുന്ന വിധം നമ്മൾ പറഞ്ഞു. 3 തരത്തില് നമ്മൾ പൊടി കണ്ണാടിയിലെ പോലെ ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ ജീവാത്മനെ വ്യത്യസ്തമായ അളവുകളുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. അത്രയാണ് നമ്മള് പഠിച്ചത്. 39 വരെ അല്ലേ? അതെ. 39. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ശ്ലോകം 40. ഇന്ദ്രിയാണി മനോബുദ്ധിരസ്യാധിഷ്ഠാനമുച്യതേ ഏതൈർവിമോഹയത്യേഷ്യ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ
ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവാത്മാവിനെ മോഹിപ്പിക്കുന്നു. അപ്പൊ കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ എന്തൊക്കെയാണ്? ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി. ഇതാണ് ഈ കാമത്തിന്റെ ഇരിപ്പിടം എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, ഇതാണ് ഈ കാമത്തിന്റെ ഇരിപ്പിടങ്ങള്. ഇതിൽ കൂടി കാമം എന്ത് ചെയ്യും? നമ്മുടെ യഥാർത്ഥത്തിലുള്ള ജ്ഞാനത്തെ ആവരണം ചെയ്തു വെക്കും. എന്നിട്ട് ജീവാത്മാവിനെ മോഹിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പൊ യഥാർത്ഥത്തിലുള്ള അറിവ്, നമ്മളെ യഥാർത്ഥത്തിലുള്ള അറിവ് എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം, ആ അറിവിനെ കവർ ചെയ്തു വെച്ചല്ല, അതിനെ ആവരണം ചെയ്തു വെച്ചിട്ട് ഈ ജീവാത്മാവിനെ അതിനെ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായിട്ട് സ്വാധീനിച്ചിട്ട് കൊണ്ടുള്ള ആ സ്വഭാവത്തിനനുസരിച്ച് അതിനെ മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്ത് ചെയ്യുന്നത്? ഈ കാമം ചെയ്യുന്നത്. എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമാണ് മനസ്സ്. മനസ്സാണ് എന്ത് തീരുമാനിക്കുന്നത്? ഒരു കാര്യം ചെയ്യണോ വേണ്ടോ, നല്ലതാണോ ചീത്തയാണോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? മനസ്സാണ് തീരുമാനിക്കുന്നത്. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി കേൾക്കുന്ന മാത്രയിൽ അത് വിഷയ സുഖാനുഭൂതികളെയൊക്കെ സംഭരണിയായിട്ട് മാറും. പിന്നീട് ബുദ്ധിയുടെ വിഭാഗവും കാമപ്രവണതകളുടെ കൂത്തരങ്ങാവും. പിന്നെ ബുദ്ധിയാണ് അത് എന്ത് ചെയ്യുന്നത്? നടപ്പാക്കണോ തീരുമാനിക്കുന്നത്. കാമാവിഷ്ടമായ ബുദ്ധി ആത്മാവിനെ മിഥ്യാഹം ഭാവം കൊണ്ട് ഭൗതിക പദാർത്ഥത്തോട് സാത്മീഭവിക്കാനും പ്രേരിപ്പിക്കുന്നു. അപ്പൊ നമ്മളോട് ഒരു കാര്യം ചെയ്യണോ വേണ്ടെന്നുള്ളത്, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിക്കുന്നത്, നമ്മള് എന്താ പറയാ, അത് തീരുമാനിക്കുന്നത് ആരാണ്? ഫസ്റ്റ് ഇന്ദ്രിയങ്ങളാണ് തീരുമാനിക്കുന്നത്. തീരുമാനിച്ചു കഴിഞ്ഞാല് ആ ഒരു കാര്യം നല്ലതാണോ ചീത്തയാണോ എന്ന് ആരാണ് തീരുമാനിക്കുന്നത്? നമ്മുടെ മനസ്സ് തീരുമാനിച്ചു കഴിഞ്ഞാൽ നടപ്പാക്കുന്നത് ആരാണ്? നടപ്പിലാക്കണം എന്നുള്ളത് നല്ലതാണെങ്കിൽ ആ നല്ലതിനെടുത്ത് നടപ്പാക്കുന്നത് ബുദ്ധി. അത് കഴിഞ്ഞ് പിന്നെ അത് പ്രവർത്തിപ്പിക്കണം അല്ലെ? ആക്ഷൻ ചെയ്യുന്നത് ആരാണ്? പ്രവർത്തിക്കുന്നത് അതാണ് ആത്മാവ്. അപ്പൊ ആത്മാവ് പ്രവർത്തിക്കുന്നതിന് കാരണം അവിടെ നിന്ന് തുടങ്ങുന്നത് ഇന്ദ്രിയങ്ങളിൽ നിന്നാണല്ലോ തുടങ്ങുന്നത്. ആ ഇന്ദ്രിയങ്ങൾ തീരുമാനിക്കുന്ന കാര്യമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ശരിക്കും എന്താണ്? ആത്മാവാണ് ചെയ്യേണ്ടത്. ആത്മാവാണ്. പക്ഷെ ആത്മാവിന്റെ ധാരണ ഞാനാണൊക്കെ ചെയ്യണമെന്നാണ്. ശരിക്കും അവിടെ നമുക്കറിയാം. അപ്പൊ ആരുടെ തീരുമാനം അവിടെ നടത്തുന്നത്? ആ ഇന്ദ്രിയങ്ങൾ അല്ലെ? ഇന്ദ്രിയങ്ങൾ ആഗ്രഹിച്ച കാര്യമാണ് അവിടെ നടക്കുന്നത്. അപ്പൊ അവിടെ നടത്തുന്നത് ആരുടെ തീരുമാനമാണ്? ഇന്ദ്രിയങ്ങളുടെ തീരുമാനമാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം എന്നാ പറയണത്? തസ്മാത്തോമിന്ദ്രിയാണ്യാദ്യോ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേന്യം ജ്ഞാന വിജ്ഞാന നാശനം. അതുകൊണ്ട് ഭരതർഷഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. അപ്പൊ അതുകൊണ്ട് ആദ്യം തന്നെ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ആ പാപത്തിന്റെ മുദ്രയായിട്ടുള്ള കാമത്തെ മുരടിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അങ്ങനെ എന്ത് ചെയ്യണം? ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. അപ്പൊ ആദ്യം ഇന്ദ്രിയങ്ങളെ മുരടിപ്പിക്കണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. എന്നിട്ട് ആ കാമത്തെ മുരടിപ്പിക്കുക. ആ ജ്ഞാനത്തിലേക്കും ആത്മസാക്ഷാത്കാരത്തിലേക്കും എന്താണ് ചെയ്യേണ്ടത്? കാമത്തെ നശിപ്പിക്കാൻ. അതിലേക്ക് നമ്മൾ എത്തിക്കാത്തത് എന്താണ്? കാമമാണ്. ജ്ഞാനത്തിലേക്ക് എത്തിക്കാത്തതും ആത്മസാക്ഷാത്കാരത്തിലേക്ക് കടക്കാൻ സാധിക്കാത്തതും കാമം കാരണം കൊണ്ടാണ്. അപ്പൊ ആ കാമത്തെ നമ്മൾ എന്ത് ചെയ്യണം? നശിപ്പിക്കണം. അപ്പൊ ഈ കാമത്തെ നശിപ്പിക്കണമെങ്കിൽ നമുക്ക് എന്താണ്? ആഗ്രഹങ്ങൾ ഇല്ലാതിരിക്കണം. ആ ആഗ്രഹങ്ങൾ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഇതിലേക്ക് മാറ്റണം. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ മുഴുവൻ എന്തായിട്ട് മാറും? ഭഗവാന്റെ സേവനമായിട്ട് മാറും. ആത്മാവിനെയും ആത്മാവല്ലാത്തതിനെയും വേർതിരിച്ചറിയലാണ് ആത്മാവ് ശരീരമല്ലെന്ന് ഗ്രഹിക്കലാണ് ജ്ഞാനം. അപ്പോ ആത്മാവും ശരീരത്തെ കുറിച്ച് വേർതിരിച്ച് മനസ്സിലാക്കാന്നുള്ളതാണ് എന്ത് പറയുന്നത്? ജ്ഞാനം എന്ന് പറയുന്നത്. വിജ്ഞാനം എന്ന് പറഞ്ഞാല് ആത്മാവിനെ കുറിച്ചുള്ള സവിശേഷ ജ്ഞാനവും ജീവന്റെ മൂലസ്വരൂപത്തെയും, അതായത് പരമാത്മാവുമായുള്ള ബന്ധത്തെ കുറിച്ചുള്ള അറിവ്. അപ്പോൾ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ആത്മാവിനെ ശരീരത്തിനെ വേർതിരിച്ചറിയുന്നത് ജ്ഞാനം. വിജ്ഞാനം എന്ന് പറഞ്ഞാല് ആത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും ഈ പരമാത്മാവിന് ആത്മാവുമായുള്ള ബന്ധത്തെ കുറിച്ചും അറിയുന്നതാണ് എന്ത്? വിജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ശരീരവും ആത്മാവും തമ്മിലുള്ള അറിവാണെന്ത്? ജ്ഞാനം. ഈ ആത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും ഇത് തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചും മനസ്സിലാക്കുന്നത് വിജ്ഞാനം. ഇന്ദ്രിയാണി പരാണ്യഹൂരീന്ദ്രിയേഭ്യ പരം മനഃ മനസ്സസ്തു പരാ ബുദ്ധിർയോ ബുദ്ധേ പരതസ്തു സഹ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. അപ്പോൾ ജഡപദാർത്ഥങ്ങളേക്കാൾ ഉത്കൃഷ്ടങ്ങളായിട്ടുള്ളതാണ് എന്ത്? കർമ്മേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ജഡപദാർത്ഥം എന്ന് വെച്ചാൽ ശരീരത്തിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ഇന്ദ്രിയങ്ങൾ. ഇന്ദ്രിയങ്ങളെക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് മനസ്സിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ബുദ്ധിയേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ആത്മാവ്. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായത് ആരാണ്? ശരിക്കും ആത്മാവ് തന്നെയാണ്. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ആത്മാവാണ്.
ശരീരത്തിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ള ഇന്ദ്രിയങ്ങള്, അതിനേക്കാളും മനസ്സ്, മനസ്സിനേക്കാളും ബുദ്ധി, ബുദ്ധിയേക്കാള് ഉന്നതമായിട്ടുള്ളതാണ് ആത്മാവ്. അപ്പൊ ഏറ്റവും മുകളിൽ ആരാ നിൽക്കുന്നത്? ആത്മാവാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ആത്മാവിനെ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുക. ആത്മാവിന് ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആത്മാവിന് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ താഴെയുള്ള എല്ലാത്തിനെയും നിയന്ത്രിക്കാനായിട്ട്, കൊണ്ടുവരാനായിട്ടും. അതിന് സ്വാഭാവികമായിട്ടും ആത്മാവിനെ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ മനസ്സും ബുദ്ധിയും ഇന്ദ്രിയങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് എന്തിലേക്ക് തന്നെ വരും? ഭഗവാനിലേക്ക് തന്നെ വരാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനായിട്ട് നേരിട്ട് ബന്ധം പുലർത്താനായിട്ട് ശ്രമിക്കുക. ഏവം ബുദ്ധേ പരം ഭൂത്വ സംസ്ഥഭ്യാത്മനമാത്മന ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസതം. മഹാബാഹോ, ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താനെന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മീയ ബുദ്ധിയും ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക. തുടർന്ന് പറഞ്ഞത് ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണെന്ന് താനെന്ന് മനസ്സിലാക്കി. അപ്പൊ ഭൗതിക ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണെന്ന് താനെന്ന് മനസ്സിലാക്കി ദൃഢനിശ്ചയത്തോടെ ഉള്ള ആത്മബുദ്ധി, ആത്മീയമായ ബുദ്ധിയും ആത്മീയമായ ശക്തിയും കൊണ്ട് എന്ത് ചെയ്യണം? മനസ്സിനെ ഉറപ്പിച്ച് ആ കാമത്തെ കീഴടക്കണം. കാമം എന്ന ശത്രുവിനെ കീഴടക്കാണ് ചെയ്യേണ്ടത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യാ? ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താനെന്ന് മനസ്സിലാക്കി ദൃഢനിശ്ചയത്തോടു കൂടി നമ്മളെ ആത്മീയ ബുദ്ധിയും ശക്തിയും കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കാമം എന്ന ശത്രുവിനെ കീഴടക്കണം. നമ്മള് കാമത്തെ കീഴടക്കണം എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. കാമം എന്ന ശത്രുവിനെ നമ്മൾ കീഴടക്കണം. സ്വന്തം ചുമതലകളെയോ പ്രവർത്തികളെയോ അപ്പൊ ഈ അധ്യായത്തിന്റെ രത്നചുരുക്കം എന്താ പറയണത്? സ്വന്തം നമ്മള് കർമ്മങ്ങള്, സ്വന്തം ചുമതലകൾ അത് നമ്മൾ പെട്ടെന്ന് ഉപേക്ഷിക്കേണ്ടതല്ല. എന്താണ് ചെയ്യേണ്ടത്? ക്രമേണ കൃഷ്ണാവബോധം വളർത്തിക്കൊണ്ട് വരുമ്പോ നമ്മളെ ബുദ്ധി എന്താണ്? ശുദ്ധമായ ആത്മസത്തയിലേക്ക് ആത്മാവിലേക്ക് തിരിച്ച് ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ വശപ്പെടാതെ അഭൗതികമായ ഒരു അവസ്ഥയിലെത്താം. ഇതാണ് എന്തില് പറയുന്നത്? ഈ അധ്യായത്തിൽ പറഞ്ഞത്. അപ്പൊ നമ്മുടെ സ്വന്തം കർമ്മങ്ങള്, പ്രവൃത്തികൾ, ചുമതലകളൊന്നും നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ളതല്ല. നമ്മൾ എന്ത് ചെയ്യണം? ക്രമേണ കൃഷ്ണാവബോധം വളർത്തിയെടുത്തുകൊണ്ട് വരുമ്പോ നമ്മുടെ ബുദ്ധി എന്തിലേക്ക് മാറും? തിരിയും. ആത്മാവിലേക്ക്, വിശുദ്ധമായിട്ടുള്ള ആത്മസത്യയിലേക്ക് തിരിഞ്ഞ ഇന്ദ്രിയങ്ങളെ മനസ്സിനെ വശപ്പെടാതെ അഭൗതികമായ അവസ്ഥയിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും? ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാനായിട്ട്, നമ്മുടെ ഭഗവാനിലേക്ക് കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കും. ഇതാണ് എന്തിൽ പറയുന്നത്? ഈ അധ്യായത്തിൽ മെയിൻ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ അധ്യായത്തിന്റെ രത്നചുരുക്കം എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ ഒരിക്കലും നമ്മുടെ നിയത കർമ്മങ്ങളൊന്നും ഉപേക്ഷിക്കാനുള്ളതല്ല. അത് നമ്മൾ ചെയ്യണം. കൃഷ്ണാവബോധം ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം വളർത്തിയെടുത്തുകൊണ്ടിരിക്കണം. ക്രമേണ അത് വരും. ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ക്രമേണ കൃഷ്ണാവബോധം വളർത്തിയെടുത്ത് ബുദ്ധിയെ ആത്മാവിലേക്ക് തിരിച്ചുവിടുക. അതുപോലെ തന്നെ ഇന്ദ്രിയങ്ങളെ, മനസ്സിനെ വശപ്പെടാതെ തന്നെ ഇന്ദ്രിയങ്ങളെ, മനസ്സിനെ കൂടി എന്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും? കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. കാരണം ചെയ്യുന്നതെല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്തുകൊണ്ട് നമുക്ക് ഏത് അവസ്ഥയിലേക്ക് എത്താം? അഭൗതികമായ ഒരു അവസ്ഥയിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇതാണ് എന്തിൽ പറയുന്നത്? ഈ അധ്യായത്തില് മെയിൻ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം. അധ്യായത്തില് ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് മനസ്സിലായോ ഇതില്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മൂന്നാമത്തേല് ഒരു ക്വസ്റ്റ്യൻ ബാക്കി ഉണ്ടായിരുന്നു. ആ ക്വസ്റ്റ്യന്റെ ആൻസർ ആണ് ഇപ്പൊ നമ്മൾ മാതാജി. ഹരേ കൃഷ്ണ. ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നില്ല മൂന്നാമത്തേല്? ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാണ്ടായിരുന്നു അല്ലെ? ഈ അധ്യായത്തില് എന്താണ്? അധ്യായത്തിന്റെ നമ്മൾ എന്താണ്? സ്വന്തം ചുമതലകളും കർത്തവ്യങ്ങളും നമ്മൾ എന്ത് ചെയ്യേണ്ടതല്ല, ഒരിക്കലും ഉപേക്ഷിക്കേണ്ടതല്ല. നമ്മൾ അത് ചെയ്യണം. എന്താണ്? കൃഷ്ണാവബോധം വളർത്തിയെടുത്തിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ബുദ്ധിയെ ഇതിലേക്ക് തിരിച്ചു വെച്ചിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളും മനസ്സിനൊക്കെ കൂടി നമ്മൾ എന്ത് ചെയ്യണം? നിയന്ത്രിച്ച് ഈ ഭൗതികത്തിൽ നിന്ന് ആത്മാവിലേക്ക്, ആത്മീയത്തിലേക്ക് കടക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അതാണ് ഈ അധ്യായത്തില് പറയുന്ന ഒരു കാര്യം. മനസ്സിലായോ? ഹരേ കൃഷ്ണ. അപ്പൊ നാലാമത്തെ അധ്യായം കുറച്ച് തുടങ്ങിയിട്ട് നമുക്ക് നിർത്താം. മാതാജി, ഇന്ന് വൈകുന്നേരം സത്സംഗം ഉള്ളത് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ലായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഇല്ലാത്തോണ്ട് ഈ ആഴ്ച ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. അല്ല, ഉണ്ടാവും ആഴ്ചയിൽ. അത് സൺഡേ ഏകാദശി ആയതുകൊണ്ടല്ലേ? ഏകാദശി ആയതുകൊണ്ടല്ലേ? പിന്നെ ഞാനത് കാണുമ്പോ 6 മണിയായി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഓ ഭഗവതേ വാസുദേവായ. ശ്ലോകം
അധ്യായം 4 ശ്ലോകം 1. ശ്രീ ഭഗവാൻ ഉവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനാഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനോരിക്ഷാകവേ പ്രവീത്. ഭഗവാൻ പറഞ്ഞു. എന്താ ഭഗവാൻ പറഞ്ഞത്? സനാതനമായ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. ഭഗവാൻ പറയുന്ന അതീന്ദ്രിയ ജ്ഞാനം. അധ്യായം 4 പേരെന്താണ്? അതീന്ദ്രിയ ജ്ഞാനം. ഭഗവാനെ കുറിച്ചാണ് ഇതിൽ പറയുന്നത് അല്ലെ. ഇവിടെ പറയാണ് സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ ആർക്കാണ് ഉപദേശിച്ചത്? സൂര്യദേവനായ വിവസ്വാനാണ് ഞാൻ അത് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നത്. വിവസ്വാൻ അത് മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിന് ഉപദേശിച്ചു. മനു അത് ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു. അങ്ങനെ ഓരോരുത്തർക്കും ഉപദേശിച്ചു പോയി. അപ്പൊ ഭഗവാൻ പറയാണ് ഇവിടെ തന്റെ ശിഷ്യനായിട്ടുള്ള ഭഗവാൻ തന്റെ ശിഷ്യനായ വിവസ്വാന് ഭഗവത്ഗീത ഉപദേശിച്ചത് മനു ജനിക്കുന്നതിന് മുമ്പാണെന്ന് കരുതുന്ന പക്ഷം കുറഞ്ഞത് എത്രയാണ് പറയുന്നത് ആ സംഭവം? 12,04,00,000 വർഷങ്ങൾക്ക് മുമ്പായിരിക്കണം അത് നടന്നിരിക്കുന്നുണ്ടാവുക. 12,04,00,000 വർഷങ്ങൾക്ക് മുമ്പായിരിക്കണം ആർക്ക് ഉപദേശിച്ചിട്ടുണ്ടാവുക? വിവസ്വാന് ഭഗവത്ഗീത ഉപദേശിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഭഗവത്ഗീത മനുഷ്യ ലോകത്തില് 2 ദശലക്ഷം സംവത്സരങ്ങളായിട്ട് നിലനിന്നു പോന്നു. പിന്നീട് ഭഗവാൻ അതെന്ത് ചെയ്തു? 5000 വർഷങ്ങൾക്ക് മുമ്പാണ് അത് അർജുനന് ഉപദേശിച്ചു കൊടുത്തത്. അപ്പൊ മനസ്സിലാക്കാൻ നമുക്ക് നമ്മൾ ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത് പെട്ടെന്ന് ഉണ്ടായതല്ല. എന്നുണ്ടായിരുന്നു? 12,04,00,000 വർഷങ്ങൾക്ക് മുമ്പും അതിവിടെ ഉണ്ടായിരുന്നു. ഭഗവത്ഗീത നിലനിൽക്കുന്നതായിരുന്നു. പിന്നെ അതിന് ശേഷം ഭഗവാൻ അത് വീണ്ടും അർജുനന് പറഞ്ഞു കൊടുത്തതാണത്. എന്തുകൊണ്ടാണ് അത് പറഞ്ഞു കൊടുക്കേണ്ടി വന്നത്? പറയുന്നത് ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേ നേഹ മഹതാ യോഗ നഷ്ടാ പരം തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പൊ ഈ ശിഷ്യ പരമ്പരയിലൂടെ ഒക്കെ പകർന്നു കിട്ടിയ ഈ ശാസ്ത്രം ഉത്കൃഷ്ടമായിട്ടുള്ള ശാസ്ത്രമാണ്. അത് രാജർഷികൾ എന്ന് വെച്ചാൽ എന്താണ്? രാജാവുമായിരിക്കും ഋഷികളുമായിരിക്കും. അങ്ങനെ ഋഷികളുടെ രീതിയിൽ രാജാവുമാണ് ഋഷികളുമാണ്. അതേപോലെ അങ്ങനെ ജീവിതം നയിക്കുന്നവരാണ് ആര്? രാജർഷികൾ എന്ന് പറയുന്നത്. അപ്പൊ അവര് ശരിയായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. കാലക്രമേണ അതിനെന്ത് സംഭവിച്ചു? പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി. അത് നഷ്ടപ്പെട്ടു പോയപ്പോഴാണ് ഭഗവാൻ ആരെ തെരഞ്ഞെടുക്കുന്നത്? അർജുനനെ തെരഞ്ഞെടുക്കുന്നത്. ഭൗതികവാദികളായ ഒട്ടേറെ പണ്ഡിതന്മാർ ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനങ്ങൾ ചമച്ചിട്ടുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സർവോത്തമ വ്യക്തിത്വത്തെ അംഗീകരിച്ചു കൊടുക്കുന്നവ അക്കൂട്ടത്തിൽ നന്നേ ചുരുങ്ങും. എങ്കിലും കൃഷ്ണന്റെ വചനങ്ങളിൽ നിന്ന് അവരെല്ലാം മുതലെടുക്കുന്നുണ്ട് താനും. അസുര സ്വഭാവമാണിത്. അപ്പൊ ഭൗതികങ്ങളായിട്ടുള്ള ഒട്ടേറെ പണ്ഡിതന്മാർ എന്ത് ചെയ്തിട്ടുണ്ട്? ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്, കുറെ പേര്. അപ്പോ അതില് പണ്ഡിതന്മാര് ഭൗതികവാദികളാവുമ്പോൾ എന്താണ്? ഭഗവാനെ എല്ലാവരും ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് അംഗീകരിച്ചുകൊണ്ടല്ല അവരെന്ത് ചെയ്തിരിക്കുന്നത്? ഈ ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനങ്ങൾ നടത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ളവർ കുറവാണ്. അപ്പൊ അവരെന്ത് ചെയ്യുന്നു? ഭഗവാന്റെ വചനങ്ങൾ മുതലെടുക്കുന്നു. അപ്പൊ ആസുര സ്വഭാവത്തിനുള്ളവരാണ് അവര്. അത് മുതലെടുക്കുന്നു എന്നല്ലാതെ അവരതിനൊരിക്കലും എന്തിൽ കാണുന്നില്ല? ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിച്ചുകൊണ്ടല്ല അവരതെന്ത് ചെയ്യുന്നത്? ഇത്തരത്തില് ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനങ്ങൾ ചമച്ചിട്ടുള്ളത് കുറെ ഉണ്ട്. അപ്പൊ അതില് ഇങ്ങനെയുള്ളവരുമുണ്ട്. അവരെങ്ങനെയുള്ളവരാണ്? ആസുര സ്വഭാവത്തിലുള്ളവരാണ്. സ ഏവായം മയാ തേതി യോഗ പ്രോക്തം പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. അപ്പൊ അങ്ങനെയുള്ളവര് ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനം നടത്തുമ്പോൾ എന്താ പ്രശ്നം വരുന്നത്? അവർക്ക് ഈ രാജർഷിമാര് പറഞ്ഞത് ഇവരാണോ? മനു അവരൊക്കെയാണോ? അല്ല, രാജാവാണ്, ഋഷികളുമാണ്. ഇപ്പൊ ഒരു രാജാവാണ്. അതേപോലെ തന്നെ ഇപ്പോ ജനകനെ പോലുള്ള രാജാക്കന്മാരെന്ന് ചോദിക്കും. അങ്ങനത്തെ രാജാക്കന്മാരുമായിരിക്കും അവര്. പക്ഷെ അവരുടെ ജീവിതം ഋഷികളുടെ പോലെ അവർ ജീവിക്കുന്നവരായിരിക്കും. അങ്ങനെ അതാരാവാം. നമ്മള് രാജാവാണെങ്കിലും ജീവിതം മുഴുവനും രാജാവിന്റെ പോലെ അങ്ങനെ ജീവിക്കാതെ ഋഷിമാര് ജീവിക്കുന്ന പോലെ ജീവിക്കുന്നവരാണെങ്കിൽ അവരെ രാജർഷികൾ എന്ന് പറയാം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? നമ്മള് ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനങ്ങൾ നടത്തിയവരെ കുറിച്ച് പറഞ്ഞല്ലേ. അപ്പൊ അവരുടെ ഭഗവത്ഗീത നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടില്ല? അതില്
ഭക്തി ഉണ്ടാവില്ല. ഇതിന്റെ ഒക്കെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയണം, ആത്മസാക്ഷാത്കാരം നേടാനായിട്ടുള്ള വഴികളായിട്ടാണ് നമ്മൾ ഈ ശാസ്ത്ര ഗ്രന്ഥങ്ങളെല്ലാം നമ്മൾ കാണുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങളിലൂടെ നമുക്ക് എന്താ സംഭവിക്കുന്നത്? കേൾക്കുന്നില്ല, ജനങ്ങൾ വഴിതെറ്റി പോവാ ചെയ്യുന്നത്. അത്തരത്തിലുള്ളൊരു ശാസ്ത്രം, ഒരു ഭഗവത്ഗീത നമ്മൾ നോക്കി പഠിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമ്മള് ഭഗവാനെ കുറിച്ച് അറിയുന്നേ ഇല്ല. നമ്മൾ നേരെ മറിച്ച് എന്തിനാണോ ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചത് അതിന്റെ ഒരു ഉദ്ദേശം പോലും ഇല്ലാതെ പോകും. അങ്ങനെയാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ പിന്നെ ആരെ തെരഞ്ഞെടുക്കുന്നത്? അർജുനനെ തെരഞ്ഞെടുത്തത്. കാരണം എന്തുകൊണ്ടാണ്? സ ഏവായമയ തേത്യ യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവും ആയതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായി ഈ ഗുപ്തൻ ജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ നിനക്ക് ഞാൻ എന്തുകൊണ്ടത് പറഞ്ഞു തന്നത്? നീ എന്റെ ഭക്തനാണ്, മിത്രമാണ്, അതുകൊണ്ടാണ് നിനക്ക് ഞാനിത് പറഞ്ഞു തന്നത്. കാരണം നിനക്ക് എന്തിനുള്ള കഴിവുണ്ട്? ഭഗവാന്റെ ഈ പറഞ്ഞ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാനുള്ള കഴിവുണ്ടെന്ന് അർജുനൻ പറയുന്നത്. അപ്പൊ ഈ വൈജ്ഞാനിക ഗ്രന്ഥത്തിന്, ഈ ഭഗവത്ഗീതയ്ക്ക് അസംഖ്യം പതിപ്പുകൾ ഉണ്ട്. ചിലത് ഭക്തന്മാരാൽ രചിച്ച വ്യാഖ്യാനങ്ങളാണ്, ചിലത് എങ്ങനെയാണ്? മറ്റു ചിലത് അസുര നിർമ്മിതങ്ങളായതു. ഭക്തന്മാരുടെ വ്യാഖ്യാനം സത്യം വെളിവാക്കുന്നു, അസുരന്മാരുടേത് നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ നമുക്ക് ആവശ്യം എന്താണ്? എല്ലാവരെയും ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുക, എല്ലാവർക്കും ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതിന് വേണമെങ്കിൽ എന്ത് വേണം? ഭക്തി ഉള്ളതായിരിക്കും അല്ലെ, ഭക്തന്മാരുടെ വ്യാഖ്യാനങ്ങളായിരിക്കണം അപ്പൊ നമുക്ക് അറിയേണ്ടത്. ഭക്തന്മാരുടെ വ്യാഖ്യാനം ചെയ്തിട്ടുള്ള ഭഗവത്ഗീത ആകുമ്പോ സ്വാഭാവികമായിട്ടും അതെന്ത് എന്തായിരിക്കും വരുന്നത്? അതില് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരായിരിക്കും? ഭഗവാനായിരിക്കും അല്ലെ, ആ പരമദിവ്യോത്തമ പുരുഷനായിരിക്കും, ആ പുരുഷോത്തമനായിരിക്കും, അത് ഭഗവാനാണെന്നായിരിക്കും. പിന്നെ അത് മാത്രമല്ല, എന്തിനെ കുറിച്ചായിരിക്കും അതിൽ പറയുന്നത്? ഭക്തിയെ കുറിച്ച് മാത്രമായിരിക്കും അതിൽ പറയുണ്ടാവുക. ഓട്ടോമാറ്റിക്കലി അത് വായിക്കും തോറും അവർക്ക് എന്ത് സംഭവിക്കും? അവർക്ക് ആത്മസാക്ഷാത്കാരം നേടാനുള്ള വഴികളാവും. മാത്രമല്ല ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാനും ഭക്തിയിലേക്ക് വരാനും അവർക്ക് സാധിക്കും. അല്ലാത്തവരാണെങ്കിലോ നമ്മൾ വഴിതെറ്റി പോകാണ് ചെയ്യുണ്ടാവുക. ഇവിടെ അത് തന്നെ പറഞ്ഞത്, അസുര നിർമ്മിതമായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് അത് വായിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആസുരികമായ രീതിയിലായിരിക്കും നമുക്ക് അത് കാഴ്ചപ്പാട് അങ്ങനെയായിരിക്കും വരുന്നുണ്ടാവുക. പക്ഷെ ഭക്തന്മാരുടെ കാഴ്ചപ്പാടാണെങ്കിലോ അത് നമുക്ക് ആ ഭക്തിയിലൂടെ തന്നെയായിരിക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മാ വിവസ്വതഃ കഥമേതത് വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്, അങ്ങ് പറഞ്ഞല്ലോ ഇപ്പൊ വിവസ്വാൻ ആദ്യം ഉപദേശിച്ചത്, അപ്പൊ വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പാണ് ജനിച്ചത്. അങ്ങനെ ഇരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് എനിക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത് അർജുനന്റെ സംശയം ഉണ്ടായിട്ട് ചോദിക്കുന്നതല്ല, ഭഗവാനെ കൊണ്ട് തന്നെ ഭഗവാന്റെ ആ സാർവത്രികത്വത്തെ കുറിച്ച്, ഭഗവാന്റെ പരമാധികാരത്തെ കുറിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല, ആസുരികമായിട്ടുള്ള ഒരു ഭഗവത്ഗീതയുടെ വ്യാഖ്യാനം നടത്തി കഴിഞ്ഞാൽ അവര് ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിക്കുന്നേ ഇല്ല. അവര് വികലമായ രീതിയിലാണ് ഭഗവാനെ കുറിച്ച് അവിടെ വർണ്ണിക്കുന്നുണ്ടാവുക, ചിത്രീകരിക്കുന്നുണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? ഭഗവാൻ തന്നെ ആധികാരികമായിട്ട് പറയണം. അപ്പൊ അതും കൂടി കണക്കിലെടുത്താണ് ഇവിടെ അർജുനൻ ആരോട് പറയുന്നത്? ഭഗവാന്റെ അടുത്ത് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. തങ്ങൾക്കും അനുയായികൾക്കും മാത്രം ഗ്രഹിക്കാവുന്ന വിധത്തിൽ കൃഷ്ണനെ വികലമാക്കി കാട്ടാനുള്ള അസുരന്മാരുടെ ശ്രമം ഫലിച്ചുകൂടാ. അപ്പൊ അങ്ങനത്തിലുള്ളവരുടെ ശ്രമം ഫലിക്കാൻ പാടില്ല. അങ്ങനെ ഒരു ഉദ്ദേശത്തോടും കൂടിയാണ് ഇവിടെ ആരും ഇങ്ങനെ ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അപ്പൊ നമുക്ക് രണ്ടുപേർക്കും കുറെ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്കതെല്ലാം ഓർമ്മിക്കാനായിട്ട് സാധിക്കും. അപ്പൊ രണ്ടു കൂട്ടർക്കും കുറെ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ നിനക്കതൊന്നും ഓർക്കാൻ പറ്റില്ല, എനിക്ക് ഓർക്കാൻ സാധിക്കും. കാരണം ഭഗവാന്റെ ശരീരം എങ്ങനെയാണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണ്. ഭഗവാന്റെ ആത്മാവും ശരീരവും തമ്മിൽ വ്യത്യാസമില്ല. അതുകൊണ്ട് ഭഗവാൻ എന്ത് മാറേണ്ടി വരുന്നില്ല? ശരീരം മാറേണ്ടതായിട്ടൊന്നും വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എല്ലാതും ഓർക്കാനും അറിയാനും സാധിക്കും. പക്ഷെ
അർജുനൻ എങ്ങനെയാണ് ശരീരവും ആത്മാവും തമ്മിൽ, നമ്മുടെ ശരീരവും ആത്മാവും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് പോയി കഴിഞ്ഞാൽ എന്താണ്, ആ ശരീരം നശിച്ചു പോകും. വേറൊരു ശരീരം സ്വീകരിക്കുമ്പോൾ പൂർവ്വജന്മത്തിലെ കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകും. അപ്പൊ അർജുനന് അന്നും ഉണ്ടായിരുന്നു, ഭഗവാനും അന്നുണ്ടായിരുന്നു, പക്ഷെ വേറെ പേരിലൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അവർക്ക് അറിയാൻ സാധിക്കുന്നില്ല. അന്ന് ഉണ്ടായിരുന്നത് ഒട്ടും ആർക്കും ഓർമ്മ വരില്ല, അർജുനന് ഓർമ്മ വരുന്നില്ല. അപ്പൊ അർജുനൻ മാത്രല്ല, അപ്പൊ പറയുന്നത് എന്താണ്, ഭഗവാൻ പറയുന്നത് എണ്ണമറ്റ ജന്മങ്ങൾ ഉണ്ടെങ്കിലും ഭഗവാന് മാത്രമേ അതൊക്കെ ഓർക്കാൻ സാധിക്കുള്ളൂ, നിനക്കത് സാധിക്കുന്നില്ല എന്ന് ഭഗവാനോട് പറയണം. അപ്പൊ ഭക്തനാണെങ്കിലും ചിലപ്പോൾ അർജുനൻ ശരിക്കും ആരാണ്, ഭഗവാന്റെ ഭക്തനാണ്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞല്ലേ, നിത്യ സഖിയാണ്, ഭഗവാന്റെ ലീലയിലെ നിത്യ സഖിയാണ്. പക്ഷെ എന്നിട്ടും ഭഗവാനാണ് ഇവിടെ ആരുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്, ഭഗവാനാണ് അർജുനന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുക. ഋഷികേശനാണ് ഭഗവാൻ. അപ്പൊ ഋഷികേശനായിട്ടുള്ള ഭഗവാൻ അർജുനന്റെ ഇന്ദ്രിയങ്ങളെ മുഴുവൻ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്, ഭഗവാനാണ്. അപ്പോ അർജുനൻ എന്ത് ചിന്തിക്കണം, എന്ത് പ്രവർത്തിക്കണം എന്നുള്ളത് ആരാണ് തീരുമാനിക്കുന്നത്, അവിടെ ഭഗവാനാണ് തീരുമാനിക്കുന്നത്. അപ്പൊ അങ്ങനെ ഭഗവാൻ അർജുനൻ മറക്കുമ്പോഴാണ് അർജുനൻ ഇങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുന്നതും ഭഗവാൻ ഇങ്ങനെ ഒരു ഉത്തരം കൊടുക്കുന്നതും നമുക്കത് മനസ്സിലാക്കാനും സാധിക്കുന്നത്. അപ്പൊ ഭഗവാൻ അതിനു കൂടി വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, അർജുനനെ കൊണ്ട് ഇങ്ങനെ അർജുനൻ അവിടെ മറന്നു പോകാണ്. അർജുനന്റെ യഥാർത്ഥ സ്വഭാവം അർജുനനോട് വിസ്മരിച്ചു പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാൻ ആർക്ക് സാധിക്കില്ല, ആസുരിക സ്വഭാവത്തിലുള്ളവർക്കോ ഭക്തന്മാർക്കോ ഒന്നും ഒരിക്കലും എന്ത് സാധിക്കില്ല, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭക്തന് മാത്രമേ എന്ത് അറിയുള്ളൂ, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അജോപി സന്യവ്യായാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സോമതിഷ്ഠായ സംഭവ്യാമാത്മമായയ. എനിക്ക് പിറവിയില്ല. ഈ ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് എന്താ പറയുന്നത്, എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുന്നില്ല, ജീവജാലങ്ങളുടെ എല്ലാം അധിപതിയാണ് ഞാൻ, എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ എനിക്ക് പിറവിയില്ല, എന്റെ ശരീരത്തിനാണെങ്കിൽ നാശം നേരിടുന്നില്ല, എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ഞാൻ, എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുമെന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുന്നത്. അപ്പൊ എപ്രകാരമാണോ സൂര്യൻ ഉദിക്കുന്നു, ആ സൂര്യൻ അസ്തമിക്കുകയും ചെയ്യുന്നത്, അതിപ്പോ സൂര്യൻ ഇപ്പൊ നമ്മളെ മുന്നിൽ ഇപ്പൊ സൂര്യൻ ഇവിടെ ഉദിച്ചു, അത് കണ്ട് വൈകിട്ട് സൂര്യൻ അസ്തമിച്ചു. അപ്പൊ നമ്മളെ കാഴ്ചയിൽ എന്തില്ല, സൂര്യൻ ഇല്ല, സൂര്യൻ പോയി. പക്ഷെ അവിടെ എന്താണ്, നമ്മുടെ കണ്ണിൽ കാണുന്നില്ല എന്ന് മാത്രമുള്ള, സൂര്യൻ ഒരിക്കലും എന്തില്ല, സ്വന്തം സ്ഥാനത്ത് നിന്ന് മാറുന്നില്ല. വാസ്തവത്തിൽ സൂര്യൻ അവിടെ തന്നെയുണ്ട്, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് മാത്രമുള്ളൂ. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ ആവിർഭാവ തിരോഭാവങ്ങളെല്ലാം തന്നെ. നമ്മുടെ കണ്ണിൽ കാണുന്നില്ല എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്തല്ല, ഭഗവാൻ ഇവിടെ ഇല്ല എന്നല്ല, ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതാണ്, ഭഗവാൻ എപ്പോഴും അവിടെ ഉണ്ട്. പക്ഷെ നമുക്ക് ഗ്രഹിക്കാനും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല എന്ന് മാത്രമുള്ളൂ. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തഥാത്മാനം സൃജാമ്യഹം. എപ്പോൾ ഇവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. അപ്പൊ എവിടെയാണോ ധർമ്മത്തിന് ക്ഷയം സംഭവിക്കുന്നത്, അധർമ്മം തഴച്ചു വളരുന്നത്, അപ്പൊ അവിടെ ആര് അവതരിക്കും, ഭഗവാൻ അവതരിക്കുമെന്ന് ഭഗവാൻ പറയുന്നത്. ഇവിടെ സുജാമി എന്ന് വെച്ചാൽ എന്താ പറയണത്, സുജാമി പദം സ്വരൂപത്തിലുള്ള ഭഗവാന്റെ ആവിർഭാവത്തിനാണ് എന്ത് പറയണത്, സുജാമി എന്നാണ്. സ്വരൂപത്തിൽ നിന്ന് ഏത് രൂപമാണ്, ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ടുള്ള രൂപം അല്ലെ, അതാണ് സുജാമി എന്ന പദം സൂചിപ്പിക്കുന്നത്. ധർമ്മശാസ്ത്രങ്ങളിൽ പ്രതിപാദിക്കപ്പെടാത്തതൊന്നും അവതാരമായിട്ട് കരുതാൻ പറ്റില്ല. അപ്പൊ ഭഗവാൻ അവതരിക്കുമ്പോ എപ്പോഴും എന്തുണ്ടാവും, നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ടാവും ഭഗവാൻ അവതരിക്കുന്നതിനെ കുറിച്ച്. ഇപ്പൊ ഭഗവാന്റെ അവതാരങ്ങൾ, ഏതൊക്കെ ഭഗവാൻ അവതാരങ്ങൾ എടുക്കുന്നുണ്ട് അതൊക്കെ എവിടെ ഉണ്ടാവും, നമ്മളെ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ കൽക്കി അവതാരം വരാനുള്ളതാണ്. നമ്മള് ഇതിൽ പറയുന്നുണ്ട്, കൽക്കി അവതാരം ഇത്ര വർഷം കഴിയുമ്പോ ഇന്ന സ്ഥലത്ത് ഇന്ന ആളുടെ മകനായിട്ട് ആര് വരും എന്ന് പറയുന്നുണ്ട്, കൽക്കി അവതരിക്കും എന്ന് പറയുന്നുണ്ട്. കൽക്കി അവതരിക്കും, കൽക്കി അവതാരത്തിന്റെ ഗുരു ആരായിരിക്കും, പരശുരാമനായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ ആ സ്ഥലം ഇല്ല, അങ്ങനെ ഒരു വ്യക്തി ഇല്ല, ഇപ്പൊ ആരും ഇല്ല. പക്ഷെ ആ സമയമാകുമ്പോ എന്തുണ്ടാവും, ആ സ്ഥലവും ഉണ്ടാവും, ആ വ്യക്തി ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ ഇപ്പൊ ഭഗവാന്റെ ഏത് അവതാരമാണ് കലിയുഗത്തിൽ തുടക്കം വന്നത്, ശ്രീബുദ്ധ അവതാരം. ശ്രീബുദ്ധന്റെ അവതാരം ഇപ്പൊ ഭാഗവതം വ്യാസമഹർഷി രചിക്കുമ്പോ 5000 വർഷങ്ങൾക്ക് മുമ്പാണ് അല്ലെ, കലിയുഗം തുടങ്ങുന്ന സമയത്ത്. കലിയുഗത്തിലുള്ള ജനങ്ങള് ഒക്കെ അത് മനസ്സിലാക്കാനുള്ള സാധിക്കില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അത്രയും ഇതൊക്കെ ചെയ്തത്. അപ്പൊ ആ സമയത്ത് ആരുടെ അവതാരം വന്നിട്ടില്ല, ശ്രീബുദ്ധന്റെ അവതാരം വന്നിട്ടില്ല.
2500 വർഷം മുന്നാണ് അവതാരം വന്നത്, ശ്രീബുദ്ധ അവതാരം വന്നത്. അപ്പൊ ആ സമയത്ത് ശ്രീബുദ്ധൻ അവതരിക്കുന്നു പറഞ്ഞിട്ടാണ് ഭാഗവതത്തിൽ എഴുതിയിരിക്കുന്നത്. പക്ഷെ ഇപ്പൊ നമുക്കറിയാം എന്ത്, ശ്രീബുദ്ധന്റെ അവതാരം വന്നു പോയി. അപ്പൊ നമുക്ക് അതിന് മനസ്സിലാക്കാം എന്താണ്, അത് ഓരോ സമയത്തും ഉള്ള കാര്യങ്ങള് അതിന് കറക്റ്റ് ആയിട്ട്, ഇതൊക്കെ ഭഗവാന്റെ അവതാരത്തെ കുറിച്ചൊന്നും എവിടെ പറഞ്ഞിട്ടുണ്ടാവും, ഇതില് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അത് പ്രതിപാദിക്കാത്തതൊന്നും എന്തല്ല, അവതാരങ്ങളിൽ. അതേപോലെ തന്നെ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് 500 വർഷങ്ങൾക്ക് മുന്നേ ചൈതന്യ മഹാപ്രഭു അവതരിക്കുന്നുള്ളതും അതിനെ കുറിച്ചും എന്തിൽ പറയുന്നുണ്ട്, ഇതൊക്കെ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. അപ്പൊ ശാസ്ത്രങ്ങളിൽ പറയാത്തതെന്നല്ല അവതാരങ്ങളാണെന്ന് പറയാൻ സാധിക്കില്ല. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ അവതരിക്കുന്നതിന്റെ കാര്യം എന്താണ്? ഒന്ന് ഭക്തന്മാരെ രക്ഷിക്കുക, ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. 3 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. അങ്ങനെയാണ് യുഗം തോറും, ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നതാണ് ഭഗവാൻ പറയുന്നത്. അവതാരങ്ങൾ പല വിധത്തിലുണ്ട്. അപ്പൊ ഭഗവാന്റെ അവതാരങ്ങൾ പല തരത്തിൽ നമുക്ക് പറയാം. പുരുഷാവതാരങ്ങൾ പല കാറ്റഗറി ആയിട്ട് തിരിക്കുകയാണ്. പുരുഷാവതാരങ്ങൾ, ഗുണാവതാരങ്ങൾ, ലീലാവതാരങ്ങൾ, ശക്തിയാവേശ അവതാരങ്ങൾ, മന്വന്തരാവതാരങ്ങൾ, യുഗാവതാരങ്ങൾ. ഇങ്ങനെയാണ് ഭഗവാന്റെ അവതാരങ്ങള്. ഈ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എന്ത്, എല്ലാ അവതാരങ്ങളുടെ ഉറവിടം ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ഭഗവാൻ അതുകൊണ്ട് അവതാരിയാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാ അവതാരങ്ങളും വരുന്നത്. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? അവതാരിയാണ്. അവതാരങ്ങൾ എന്ന് പറഞ്ഞാല് പുരുഷാവതാരങ്ങൾ ഏതൊക്കെയാണ് ഭഗവാന്റെ? പുരുഷാവതാരങ്ങൾ ഏതൊക്കെയാണ്? ക്ഷീരോദകശായി വിഷ്ണു ഒന്നുകൂടെ ഉണ്ടല്ലോ, ഒരെണ്ണം കൂടിയില്ലേ? കൃഷ്ണനാണോ? ശ്രീകൃഷ്ണനാണോ? ഭഗവാൻ ശ്രീകൃഷ്ണനാണോ പുരുഷാവതാരം? ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാന്ന് ഇപ്പൊ നമ്മ പറഞ്ഞത്? ഭഗവാൻ എല്ലാത്തിനും കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. ഇതാണ് പുരുഷാവതാരം എന്ന് പറയുന്നത്. കാരണോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, പുരുഷാവതാരങ്ങള്. ഗുണാവതാരങ്ങൾ ഏതൊക്കെയാണ് ഭഗവാന്റെ? അത് 3 ഗുണങ്ങള്. ആ ഗുണങ്ങൾക്ക് ഓരോന്നിനും അധിപന്മാരുണ്ട്. അതായത് സത്വഗുണത്തിന്റെ അധിപനാണ് വിഷ്ണു ആണ് ആര്? സത്വഗുണത്തിന്റെ അധിപൻ. അപ്പൊ ഗുണാവതാരം എന്ന് പറയുന്നത് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെയാണ് നമ്മൾ ആര് പറയണത് ഗുണാവതാരം എന്ന് പറയുന്നത്. വിഷ്ണു സത്വഗുണത്തിന്റെ അധിപനാണ്, ബ്രഹ്മാവ് രജോ ഗുണത്തിന്റെ അധിപനാണ്, തമോ ഗുണത്തിന്റെ അധിപനാണ് ആര്? മഹാദേവൻ. ഇവരാണ് എന്ത്? ഭഗവാന്റെ ഗുണാവതാരങ്ങൾ എന്ന് പറയുന്നത്. ഭഗവാന്റെ ലീലാവതാരങ്ങൾ എന്ന് പറയുന്നത് ആരൊക്കെയാണ്? അതായത് ഭഗവാന്റെ ലീലാവതാരങ്ങൾ എന്ന് പറഞ്ഞാല് ഓരോ ഭഗവാന് കുറെ ലീലകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ. ഓരോ ലീലകൾ ചെയ്യാനും ഭഗവാൻ അവതാരങ്ങൾ എടുക്കും. ഇപ്പൊ അതൊക്കെ ഭഗവാന്റെ ഇപ്പൊ മോഹിനി രൂപം, പിന്നെ മത്സ്യം, കൂർമ്മം, വരാഹം, ഇതൊക്കെ എന്താണ്? ലീലാവതാരങ്ങളാണ്. അതിനൊരു എണ്ണ ഇല്ല എന്നാ പറയണേ. തിരമാല പോലെ എണ്ണമില്ലാത്തത്രയും അവതാരങ്ങൾ ഉണ്ട് എന്ത്? ലീലാവതാരങ്ങൾക്ക്. ഭഗവാൻ ഒരു ലീല ചെയ്യണമെങ്കിൽ ഒരു അവതാരം വേണമെങ്കിൽ അപ്പൊ ഭഗവാൻ ഒരു അവതാരം എടുക്കുക. അതാണ് എന്ത്? ലീലാവതാരങ്ങൾ. അതിപ്പോ കുറെ നേരത്തേക്ക് കുറെ ഉണ്ടാവണം എന്നില്ല. ഇപ്പൊ മോഹിനി രൂപം വന്നു. മോഹിനി രൂപം എന്താണ്? ആ അമൃതകുംഭം അസുരന്മാരിൽ നിന്ന് തട്ടിയെടുക്കുക എന്നുള്ളതായിരുന്നു ദൗത്യം അല്ലെ. അതിന് വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ അതുപോലെ തന്നെ വരാഹ രൂപത്തിൽ വന്നു. എന്താണ് ഉദ്ദേശം? ഭൂമിയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് താഴ്ത്തുന്നു അല്ലെ. അങ്ങനെ ഓരോ അവതാരങ്ങള് ഓരോ കാര്യത്തിന്. ഇപ്പൊ മത്സ്യം വന്നു, അതേപോലെ തന്നെ കൂർമ്മം വന്നു. ഇതൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവതരിക്കുന്ന ഒരു ലീലകൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന അവതാരങ്ങൾ. അങ്ങനെ അത് എണ്ണമില്ലാത്തത്ര തിരമാല പോലെകൾ ഉണ്ട് എന്ത്? ലീലാവതാരങ്ങൾ, ഭഗവാന്റെ അവതാരങ്ങൾ എന്ന് പറയാം നമുക്ക്. അപ്പൊ അങ്ങനെ ലീലാവതാരം. പിന്നെ ശക്തിയാവേശ അവതാരം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ഒരു പ്രത്യേക ശക്തി കൊടുത്തിട്ട് ഉണ്ടാക്കുന്ന അവതാരങ്ങളാണ് എന്ത്? ശക്തിയാവേശം. ഇപ്പൊ ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നതാണ് അല്ലെ. ആ സൃഷ്ടി നടത്താനുള്ള ഒരു പ്രത്യേക ശക്തി ബ്രഹ്മാവിന് കൊടുക്കുകയാണ്. അപ്പൊ ബ്രഹ്മാവ് ആരാണ്? ശക്തിയാവേശ അവതാരാണ്. ഇപ്പൊ നാരദ മഹർഷി ഇതേപോലെ തന്നെ എന്താണ്? ത്രിലോകങ്ങളിലും എന്ത് ചെയ്യാണ്? ഭഗവാന്റെ നാമം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭക്തന്മാരാക്കി മാറ്റാണ് ചെയ്യുന്നത്. അപ്പൊ അതിനു വേണ്ടി ഒരു പ്രത്യേക ശക്തി നാരദ മഹർഷിക്ക് കൊടുത്തു. അപ്പൊ അതാണ് ആര്? ശക്തിയാവേശ അവതാരം എന്ന് പറയുന്നത്. മന്വന്തര അവതാരം
മന്വന്തരാവതാരം എന്ന് വെച്ചാല് ഓരോ മന്വന്തരങ്ങളിലും ഭഗവാൻ അവതരിക്കും. ആകെ 14 മന്വന്തരങ്ങളാണുള്ളത്. ഈ 14 മന്വന്തരത്തില് ഓരോ മന്വന്തരത്തിലും ഭഗവാന്റെ ഓരോ അവതാരങ്ങൾ ഉണ്ടാവും. ഈ 14 മന്വന്തരം എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ ഒരു പകലിലാണ് നടക്കുന്നത്. ഈ 14 മന്വന്തരങ്ങളിലും, മന്വന്തരം എന്ന് വെച്ചാല് മനുവിന്റെ ഒരു കാലയളവിനാ പറയുന്നത്. മനു എന്ന് പറഞ്ഞ മനുവിന്റെ ഒരു കാലയളവ്, മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിന്റെ ഒരു കാലയളവിനെയാണ് മന്വന്തരം എന്ന് പറയുന്നത്. ഈ ഓരോ മന്വന്തരത്തിലും എന്തുണ്ടാവും? ഭഗവാന്റെ അവതാരങ്ങൾ ഉണ്ടാവും. അതാണ് മന്വന്തരാവതാരത്തില് ആണോ? ഈ മന്വന്തര അവതാരത്തില് എല്ലാവരും ഉണ്ടാവും മാതാജി. അതായത് ഇപ്പൊ ചിലപ്പോ ഈ കാരണം മന്വന്തരത്തില് യുഗങ്ങളും വരും, മന്വന്തരത്തില് യുഗങ്ങളും വരും, അതൊക്കെ വരുമല്ലോ. അപ്പൊ ഇതൊക്കെ മിക്സ് ആയിട്ട് വരും കേട്ടോ. ഇപ്പൊ ഒരു മന്വന്തരം നടക്കുന്ന സമയത്താണ് ഇപ്പൊ സത്യുഗം നടക്കണ വെച്ചിട്ടുണ്ടെങ്കിൽ സത്യുഗത്തില് ഭഗവാന്റെ അവതാരം ഉണ്ടാവും. അപ്പൊ അത് മന്വന്തരത്തിലും വരാം, സത്യുഗത്തിലും വരാം, അങ്ങനെ. പിന്നെ അതുപോലെ തന്നെ യുഗാവതാരങ്ങള്, ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കും. ഇപ്പൊ കലിയുഗത്തില് ഭഗവാൻ അവതരിക്കുന്നുണ്ട്, ത്രേതായുഗത്തില്, ദ്വാപരയുഗത്തില്, സത്യുഗത്തിലൊക്കെ ഭഗവാൻ അവതരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താണ്? അപ്പൊ അവര് യുഗാവതാരത്തിലും പറയും ലീലകൾ. ഇപ്പൊ നരസിംഹ ഭഗവാൻ സത്യുഗത്തിലാണ് നരസിംഹദേവൻ അവതരിച്ചത്. അപ്പൊ യുഗാവതാരാണ്. ഒപ്പം തന്നെ നരസിംഹ ഭഗവാൻ എന്താണ്? ഒരു ലീലയ്ക്ക് വന്നതാണ്, ലീലാവതാരം കൂടിയാണ് നരസിംഹ ഭഗവാൻ. അപ്പൊ അങ്ങനെ നമുക്ക് പറയാം ഓരോ യുഗത്തിലും ഭഗവാന്റെ അവതാരങ്ങളുണ്ട്. ഇങ്ങനെ 6 തരത്തിൽ നമുക്ക് എന്ത് പറയാം? ഭഗവാന്റെ അവതാരങ്ങളെ തിരിക്കാനായിട്ട് സാധിക്കും. തിരമാല പോലെ എണ്ണിയാൽ തീരാത്തത്രയും അവതാരങ്ങൾ ഭഗവാനുണ്ട്. ഭാഗവതത്തിൽ തന്നെ 22, 23 അവതാരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് നമ്മളെ. പിന്നെ ഉണ്ട് അത്രയും ഭഗവാന്റെ അവതാരങ്ങള്. ജന്മ കർമ്മച്ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ തെക്താദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജുന. അല്ലയോ അർജുന, എന്റെ ജന്മത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. അപ്പൊ ഭഗവാന്റെ ജനനത്തെ കുറിച്ച്, പ്രവൃത്തികളെ കുറിച്ചുള്ള അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർക്ക് മരണശേഷം വീണ്ടും എന്ത് സാധിക്കുന്നില്ല? ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടതായിട്ട് വരുന്നില്ല. അവർക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ലോകത്തിലേക്ക്, ശാശ്വതമായ ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. തേൻകുപ്പിയുടെ പുറം നക്കുന്നത് പോലെ ഭഗവത്ഗീതയെ ഭൗതിക പാണ്ഡിത്യം കൊണ്ട് വ്യാഖ്യാനിക്കുന്നവർക്ക് മോചനം ലഭ്യമല്ല. അത്തരക്കാർക്ക് ഈ ലോകത്തിൽ പ്രാധാന്യമേറിയ സ്ഥാനമാനങ്ങൾ ലഭിച്ചേക്കാം, എങ്കിലും അവർ മുക്തിക്ക് അർഹരല്ല. ഇത് മനസ്സിലാക്കി അറിവോടെയും വിശ്വാസദാർഢ്യത്തോടെയും കൃഷ്ണാവബോധം വളർത്തിയെടുത്ത് സമ്പൂർണ്ണത കൈവരിക്കുക. അപ്പൊ നമ്മൾ ഈ കൃഷ്ണാവബോധം കൈവരിക്കാനായിട്ട് നമുക്ക് ഇപ്പൊ ഒരു ഭഗവത്ഗീത തന്നെ മനസ്സിലാക്കുന്നതിനെ കുറിച്ച് പറയാം. നമുക്ക് ഈ ഒരു കുപ്പി നിറച്ച് തേനിട്ട് ആ തേൻകുപ്പിയുടെ പുറം നോക്കിയാൽ നമുക്ക് ആ തേനിന്റെ രുചി മനസ്സിലാക്കാൻ സാധിക്കില്ല. അതേപോലെ തന്നെയാണ് എന്ത് നമ്മള് ഇപ്പൊ ഈ ഭഗവത്ഗീത, ഭാഗവതാനെ കൃഷ്ണാവബോധം വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് അതിന്റെ സത്ത മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മൾ അതിനുള്ളിലേക്ക് നമുക്ക് ഇറങ്ങണം. നമുക്കത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഭക്തി വേണം. ഭക്തന്മാരിലൂടെയാണ് നമുക്ക് അതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്താ അറിയില്ല, നമുക്ക് അതിന്റെ അന്തസത്ത, അതിന്റെ ഉൾക്കാമ്പ് അകക്കാമ്പ് എന്താണെന്നുള്ള നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അത് ഈ തേൻകുപ്പിയുടെ പുറം നക്കുന്ന പോലെയാണ് എന്ത്? ഇപ്പൊ ഈ ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങള് നമ്മൾ അതിലേക്ക് അന്തസത്ത മനസ്സിലാക്കാതെ നമ്മൾ വെറുതെ വായിച്ചു പോയി കഴിഞ്ഞാൽ, നമ്മൾ ആ ഭൗതികമായ അറിവ് കൊണ്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് അത് എന്തിനാണോ നമ്മളത് ചെയ്യുന്നത് അതിന്റെ ഉദ്ദേശം നമുക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അതാണ് നമ്മൾ എന്ത് പറയണത്? നാമജപം എല്ലാവരും ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കാരണം പറയണത്. അത് എന്തുപോലെ ആയിരിക്കും? നിറച്ച് തേനിരിക്കുന്ന ഒരു കുപ്പിയുടെ പുറം തക്കുന്ന പോലെ ആയിരിക്കും. നമുക്ക് ഇതിന്റെ ഒരു ഫലം നമുക്ക് കിട്ടുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ വീതരാഗഭയ ക്രോധ മന്മയാ മാമുപാശ്രിതഃ ബഹവോ ജ്ഞാന തപസ ഭൂതമദ്ഭാവമാഗതഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ ശരണം പൂജിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ രാഗം അതായത് ഭൗതികമായിട്ടുള്ള ആസക്തി, അതുണ്ടാകുന്നത് ഭയം എന്ന് വെച്ചാൽ ഇപ്പൊ മരണഭയം, ക്രോധം, ദേഷ്യം, ഇതിൽ നിന്ന് 3 എണ്ണത്തിൽ നിന്ന് മോചിതനായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും?
ഭഗവാനിൽ തന്നെ മുഴുകി ശരണം പൂകിയിട്ടുള്ള അനേകം പേർക്ക് ഭഗവാനെ കുറിച്ചുള്ള ശുദ്ധീകൃതമായ ജ്ഞാനത്താൽ ഭഗവാന് ദിവ്യപ്രേമ ഭക്തരാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ ഭഗവാനിലെ ദിവ്യപ്രേമ ഭക്തരാവണമെങ്കിൽ നമുക്ക് എന്ത് കാര്യം മാറണം? രാഗവും ഭയവും ക്രോധം. ഭൗതികമായ ആസക്തി ഉണ്ടാവാൻ പാടില്ല, ഭയം ഉണ്ടാവാൻ പാടില്ല, ക്രോധം ഉണ്ടാവാൻ പാടില്ല. ഈ 3 കാര്യങ്ങളിൽ നിന്ന് മോചിതനായി കഴിഞ്ഞാൽ നമുക്ക് എന്തിലേക്ക് സാധിക്കും? ഭഗവാനിലേക്ക് ദിവ്യപ്രേമം വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതിനെങ്ങനെ സാധിക്കുക? ഒരു വിശ്വാസിനായിട്ടുള്ള ഒരു ആത്മീയ ഗുരുവിന്റെ കീഴില് ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുക. ഭൗതികമായിട്ടുള്ള എല്ലാ ആസക്തികളിൽ നിന്നും മോചിതനായിട്ട് ആ ആധ്യാത്മിക കാര്യങ്ങളിൽ നമ്മള് വിശ്വസിച്ച് പ്രവർത്തിച്ച് കർമ്മം ചെയ്തു പോകുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ആ പരമപദം പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമുക്ക് അവിടെ ആരുടെ സഹായം ആവശ്യമാണ്? ഒരു ഗുരുവിന്റെ സഹായം നമുക്ക് അവിടെ ആവശ്യമാണ്. ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് നമുക്ക് ആ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, नित्य गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। ഹരേ കൃഷ്ണ. അധ്യായത്തിലെ ക്വസ്റ്റ്യൻസ് നമുക്ക് എടുത്തവരെ നോക്കാം അല്ലെ? ഒരു സംശയമുണ്ട് മാതാജി. അതായത് ഈ ശ്ലോകത്തിലൊക്കെ ഭഗവാൻ എന്ന് പറയുന്നതും കൃഷ്ണനും അത് ഒന്ന് തന്നെയല്ലോ? അതെ, ഭഗവാനും കൃഷ്ണനും ഒന്ന് തന്നെയല്ലോ? അതെ, ഒന്ന് തന്നെയാണ്. അപ്പം ഇവിടെ പറഞ്ഞിരിക്കുന്ന 5000 വർഷങ്ങൾക്ക് മുൻപ് ആണ് ഈ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തത് അർജുനന്. അപ്പൊ ഈ 5000 വർഷം എന്ന് പറയുന്നത് ഓരോ ഈ മനുഷ്യലോകത്തിലുള്ള ഈ ഓരോ വർഷമാണോ 5000 വർഷം ഇങ്ങനെ കാൽക്കുലേറ്റ്? അതെ, കലിയുഗത്തില് 5000 വർഷങ്ങൾക്ക് മുന്നേ എപ്പോഴാണ് ഈ യുദ്ധം നടന്നപ്പോഴല്ല അർജുനന് ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തത്? അതെ അതെ. ആ യുദ്ധം നടന്നത് എപ്പോഴാണ്? കലിയുഗം തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്? 5500 ചില്ലാൻ വർഷമായിട്ടുള്ളൂ കലിയുഗം തുടങ്ങിയിട്ട്. ദ്വാപരയുഗത്തിന്റെ അവസാനാണല്ലോ യുദ്ധമൊക്കെ നടക്കുന്നത്. ഭഗവാൻ ഉണ്ടായിരുന്ന ദ്വാപരയുഗത്തിലല്ലേ? അപ്പൊ കലിയുഗത്തിന് തൊട്ട് മുന്നാണല്ലോ ദ്വാപരയുഗം നടക്കുന്നുണ്ടായിരുന്നത്. അതെ അതെ. അപ്പൊ അപ്പോഴാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ഭഗവാൻ അർജുനന് ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. നമ്മൾ ശരിക്കും ഭാഗ്യമുള്ളവരാന്ന് പറയും. കാരണം ഭഗവാൻ ഇപ്പൊ അല്ലെ കാരണം 71 ചതുർയുഗങ്ങളുണ്ട്. അതില് നമ്മൾ പറഞ്ഞത് 28ാമത്തെ ചതുർയുഗമാണ് ഇപ്പൊ നടക്കണെന്നുള്ളത്. ഇല്ല. അതായത് ബ്രഹ്മാവിന്റെ ഒരു പകല്, ഓരോ പകല് കഴിയുമ്പോഴും എന്ത് സംഭവിക്കും? പ്രളയം സംഭവിക്കും. ബ്രഹ്മാവിന്റെ ഓരോ പകല് കഴിയുമ്പോഴും ചെറിയൊരു പ്രളയം സംഭവിക്കും. നമ്മളെ ഈ പ്രപഞ്ചം മുഴുവൻ ഇല്ലാതാകും. 2 പ്രളയമുണ്ട്. ഒന്ന് ചെറിയൊരു പ്രളയവും വലിയൊരു പ്രളയം എന്ന് പറയാം. ചെറിയ പ്രളയം സംഭവിക്കുന്നത് ബ്രഹ്മാവിന്റെ ഒരു രാത്രിയില്, ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിഞ്ഞിട്ട് രാത്രി വരുമ്പോ പ്രളയം സംഭവിക്കും. നമ്മളെ ഒരു പകല് കഴിഞ്ഞ് രാത്രി വരുന്ന പോലെ. പക്ഷെ ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറഞ്ഞാൽ നമ്മളെ പോലെ ഇത്രയും ചെറിയൊരു പീരീഡ് അല്ല. ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറഞ്ഞാല് ഈ 4 ചതുർയുഗങ്ങൾ, 4 യുഗങ്ങൾ ഉണ്ടല്ലോ. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഈ 4 യുഗത്തിന്റെ ദൈർഘ്യം എത്രയാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ നമ്മുടെ ക്ലാസ്സില്? പറഞ്ഞിട്ടുണ്ട്. 4,32,000 ഇത് മുഴുവനും കൂട്ടുമ്പോ 43,20,000 ഒരു ചതുർയുഗം എന്ന് പറയുന്നത്. ചതുർയുഗം എന്ന് വെച്ചാല് ഈ 4 യുഗങ്ങൾ കൂട്ടുമ്പോ കിട്ടുന്നത് 43,20,000. അങ്ങനത്തെ 71 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറഞ്ഞാല് 71 ചതുർയുഗങ്ങൾ. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് 28ാമത്തെ ചതുർയുഗത്തിലാണ്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് 28ാമത്തെ ചതുർയുഗത്തിൽ. ഇനി ബാക്കി 71 എത്തുമ്പോ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? ഈ പ്രപഞ്ചം നമ്മുടെ ഭൂമിയൊക്കെ ഇല്ലാണ്ടാവും. അപ്പൊ 28ാമത്തേലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അതിനു മുന്നേ ചതുർയുഗത്തിലെ 28ാമത്തെ ചതുർയുഗത്തില് കലിയുഗത്തിന് തൊട്ട് മുന്നുള്ള ദ്വാപരയുഗത്തിലാണ് ആര് വന്നത്? ഭഗവാൻ വന്നത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഭഗവാന് ജനന മരണം ഒന്നുമില്ലെന്നല്ലേ പറയുന്നത്? അപ്പം ഇവിടെ കൃഷ്ണ ഭഗവാന് എന്തോ സംഭവിക്കുന്നില്ലേ അമ്പ ചെയ്തിട്ട്? ഭഗവാൻ ഒന്നും പറ്റുന്നില്ല. ഭഗവാന് ജനനം മരണമൊന്നുമില്ല. ഭഗവാൻ എപ്പോഴും ഭഗവാൻ നിൽക്കുന്നുണ്ട്. അതല്ല ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാൻ നമ്മളെ കണ്ണിൽ കാണുന്നില്ല എന്ന് മാത്രമല്ല. സൂര്യനെ പറ്റി എക്സാമ്പിൾ പറഞ്ഞില്ല. അതായത് ഇപ്പൊ നമ്മളിവിടെ കലിയുഗം നടക്കുന്നു എന്ന് വെച്ചാൽ കലിയുഗം നടക്കാണ്. നമുക്ക് ഇവിടെ എന്താണ് ഇപ്പൊ
ഈ പ്രപഞ്ചത്തില് നമ്മളിവിടെ ഭൂമിയില് ഇവിടെ ഇപ്പൊ കലിയുഗാണ്. ഇപ്പൊ വേറെ ഏതൊരു സ്ഥലത്ത് സത്യുഗായിരിക്കും, വേറെ എവിടെയെങ്കിലും ദ്വാപരയുഗായിരിക്കും. അവിടെയൊക്കെ എന്ത് നടക്കുന്നുണ്ട്? ഭഗവാന്റെ ലീലകൾ നടക്കുന്നുണ്ട് എല്ലാവരും. നമ്മളിപ്പോ ഇവിടെ കാണുന്ന ഭൂമിയിൽ ഇവിടെ എന്താണ്? നമുക്കിവിടെ കലിയുഗാണ്. അതിന്റെ അർത്ഥം എന്താണ്? ഭഗവാൻ ഇപ്പൊ വേറെ മരിച്ചിരിക്കുന്ന മരില്ല എന്നല്ല അതിന്റെ അർത്ഥം. ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ ഇങ്ങനെ പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ നിറഞ്ഞിരിക്കുകയാണ്. കാരണം എല്ലാതും ഭഗവാനിൽ തന്നെയാണല്ലോ. ഭഗവാനിൽ തന്നെയാണ്, ഭഗവാനിൽ നിന്നാണ് എല്ലാത്തിന്റെ ഉറവിടം. അപ്പൊ വേറെ എവിടെയോ ഇപ്പൊ കലിയുഗ സത്യുഗം നടക്കുന്നുണ്ടാവും, ദ്വാപരയുഗം നടക്കുന്നുണ്ട്. അങ്ങനെ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. നമുക്കിത് മാത്രം അറിയുന്നുള്ളൂ. 84 ലക്ഷം ജീവവർഗങ്ങളെ കുറിച്ച് പറയുന്നില്ല. അത് ഭൂമിയിലുള്ളതിനെ കുറിച്ചല്ലല്ലോ പറയണത്, ഈ പ്രപഞ്ചത്തിലുള്ളതിനെ കുറിച്ചാ പറയണത്. മനസ്സിലായോ? ഇന്നത്തെ ക്വസ്റ്റ്യൻ വിട്ടിട്ടുണ്ടോ? മാതാജി ഇല്ലാന്ന് തോന്നുന്നു അല്ലെ? ഇല്ല, ക്വസ്റ്റ്യൻ ഇട്ടിട്ടില്ല മാതാജി. ഒരു മിനിറ്റ്, ഞാൻ 3 മണിയിൽ നിർത്തിട്ട്. രാജർഷികൾ എന്നറിയപ്പെടുന്നത് ആരാണ്? രാജാവുമാണ്. രാജാവും ഋഷികളും ഋഷികളെ പോലെ ജീവിക്കുന്നവരാണ് രാജർഷികൾ. ജീവിക്കുന്നവരാണ്. ഭഗവാന്റെ പല വിധത്തിലുള്ള അവതാരങ്ങൾ ഏതൊക്കെയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്? ഏതൊക്കെയാണ് ഭഗവാന്റെ അവതാരങ്ങള്? യുഗാവതാരം, മന്വന്തരാവതാരം, ദൃശ്യാവതാരം, ഗുണാവതാരം, ദശാവതാരങ്ങൾ, ഗുണാവതാരം, ലീലാവതാരം, സത്യാവേശാവതാരം, മന്വന്തരാവതാരം, യുഗാവതാരം. എല്ലാ അവതാരങ്ങളുടെയും ഉറവിടം ആരാണ്? ഭഗവാൻ. ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. എല്ലാ അവതാരങ്ങളും എത്ര അവതാരങ്ങൾ വന്നിട്ടുണ്ടോ ആ അവതാരത്തിന്റെ ഉറവിടം ആരാണ്? ഭഗവാനിൽ നിന്ന്. എങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ ശാശ്വതമായ ലോകത്തിലെത്താൻ സാധിക്കും? ഭഗവാന്റെ ജന്മത്തെ കുറിച്ചും കർമ്മത്തെ കുറിച്ചും സ്വഭാവം ശ്രദ്ധിച്ചവർക്ക് മരണശേഷം ശാശ്വതമായ ലോകത്തിലെത്താൻ സാധിക്കും. ഭഗവാന്റെ അതീന്ദ്രിയ ഭഗവാനെ കുറിച്ചുള്ള ജന്മത്തെ കുറിച്ചും ഭഗവാന്റെ കർമ്മത്തെ കുറിച്ചും അതീന്ദ്രിയമായ സ്വഭാവം മനസ്സിലാക്കിയവർക്ക്. പിന്നെ തേൻകുപ്പിയുടെ ഉപമ എന്താ പറഞ്ഞത്? ഭഗവാൻ നമുക്ക് നമ്മള് ഒരു കുപ്പി നിറച്ച് തേനുണ്ടായിട്ട് നമ്മള് ആ കുപ്പിയുടെ പുറന്നാക്കി കഴിഞ്ഞാൽ തേനിന്റെ രുചി അറിയാൻ പറ്റില്ല. അതേപോലെ തന്നെയാണ് എന്ത് ഈ കൃഷ്ണാവതാരത്തില് നമ്മൾ, അല്ലെങ്കിൽ ഇപ്പൊ ഭഗവത്ഗീത നമ്മളിത് പഠിക്കുമ്പോൾ ഭൗതികമായ കാഴ്ചപ്പാടിലൂടെ നമുക്ക് എന്തറിയാൻ സാധിക്കില്ല? ഇതിന്റെ രുചി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അതാണ് കൃഷ്ണാവതാരത്തിൽ അറിയണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭക്തിയുടെ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ അല്ലെ? നമ്മളതില് ഇറങ്ങിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്കത് അറിയാനായിട്ട് സാധിക്കില്ല. ഹരേ കൃഷ്ണ.